ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇഡ്ഡലി മാവ് ഞാൻ അരച്ചേക്കുന്നത് മിക്സിയിലല്ല, ഒരു ടേബിൾ ടോപ്പ് ഗ്രൈൻഡറിലാണ് കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് വന്ന സമയത്ത് ഒരു ഗ്രൈൻഡർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിലാണ് ഇന്നത്തെ മാവ് അരച്ചിരിക്കുന്നത്. അപ്പോൾ ഗ്രൈൻഡറിൽ അരയ്ക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഉഴുന്നുപരിപ്പും അരിയും സെപ്പറേറ്റ് ആയിട്ട് 4 മണിക്കൂർ കുതിരാനിടുക. 4 മണിക്കൂർ എൻ്റെ കുതിരാനിടണം കേട്ടോ. അപ്പോഴാണ് അരയ്ക്കുമ്പോൾ കുറച്ചും കൂടെ സ്മൂത്തായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ഉഴുന്നുപരിപ്പ് മാത്രം ഇതിലേക്ക് ഇടുക. തനിയെ വെള്ളമൊന്നും ചേർക്കാതെ ഉഴുന്നുപരിപ്പ് മാത്രം ഇട്ട് ഒരു 5 മിനിറ്റ് ഉഴുന്നുപരിപ്പ് മാത്രം ഇട്ട് അരയ്ക്കണം കേട്ടോ. 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എപ്പം വെള്ളം ആവശ്യപ്പെടുന്നോ അപ്പം മാത്രം നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, ഉഴുന്നുപരിപ്പ് അരയ്ക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും നമ്മളിതിലേക്ക് ഒരു 3 മുതൽ 4 ടേബിൾ സ്പൂൺ വരെ വെള്ളം ചേർത്ത് ഒരു 20 മിനിറ്റ് നമ്മൾ ഉഴുന്നുപരിപ്പ് നല്ലതായിട്ട് അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യമേ തന്നെ വെള്ളം ചേർത്ത് കൊടുത്താലുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉഴുന്നുപരിപ്പ് നന്നായിട്ട് നമുക്ക് അരഞ്ഞു കിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് അതുപോലെയായിരുന്നു കേട്ടോ. ആദ്യം ഒരു 1/4 ഗ്ലാസ് വെള്ളവും ഉഴുന്നുപരിപ്പും കൂടെ ചേർത്ത് അരച്ചു കൊടുത്തു. പക്ഷേ അന്നേരം കുറേ സമയമെടുത്തു ഇത് അരഞ്ഞു കിട്ടാനായിട്ട്. ഉഴുന്നുപരിപ്പ് ശരിയായ രീതിയിൽ അരഞ്ഞ് അതിൽ നല്ലോണം എയർ കയറിയാൽ മാത്രമാണ് നമ്മളുണ്ടാക്കുന്ന ഇഡ്ഡലി ആയാലും ദോശയായാലും ഒക്കെ നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ, മാവ് നന്നായിട്ട് പുളിച്ച് വരുള്ളൂ, അതായത് പൊങ്ങി വരുള്ളൂ. അപ്പോൾ ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉഴുന്നുപരിപ്പ് നല്ല രീതിയിൽ അരഞ്ഞ് അതിലാവശ്യത്തിന് എയർ കയറണം. ഇപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ കണ്ടോ എയർ കയറി നല്ല തിക്കായിട്ടുള്ള മാവായിട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. പക്ഷേ മാവ് ഒട്ടും ചൂടായിട്ടില്ല. മിക്സിയിൽ അരയ്ക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ നല്ല തിക്കായിട്ട് നല്ല എയർ കയറി മാവ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ സമയം മിക്സിയിലിട്ട് അടിക്കണം. അങ്ങനെ അടിക്കുന്ന സമയത്ത് മാവ് നന്നായിട്ട് ചൂടായിപ്പോവും. അങ്ങനെ ചൂടായാൽ ഇത് നാച്ചുറലി ഫെർമെൻ്റ് ആവാൻ സഹായിക്കുന്ന ബാക്ടീരിയകളുണ്ടല്ലോ, അതിനെല്ലാം കൊന്നുകളയും. അതാണ് മിക്സിയിലും ഗ്രൈൻഡറിലും അരയ്ക്കുന്നത് തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ മിക്സിയിൽ അടിക്കുന്ന സമയത്ത് ഈ ഉഴുന്നുപരിപ്പ് അരച്ചതിന് ശേഷം ജസ്റ്റ് അതൊന്ന് അരച്ചെടുത്താൽ മതി. അതിനുശേഷം കൈവച്ചോ ഏതെങ്കിലും ഒരു വിസ്ക് വെച്ചിട്ടോ നന്നായിട്ട് അതിനെ അടിച്ച് പതപ്പിച്ചെടുക്കണം. അങ്ങനെയാണെങ്കിലും നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കിട്ടും കേട്ടോ. ഇനി നമുക്ക് അരി അരച്ചെടുക്കാം. അരി അരയ്ക്കുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം മാത്രം അരി അരയ്ക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഗ്രൈൻഡർ ഇടയ്ക്ക് വെച്ച് നിന്ന് പോകും. അപ്പം ഞാൻ ആദ്യം ഉഴുന്നുപരിപ്പ് അരച്ച പോലെ വെള്ളം ചേർക്കാതെയാണ് ആദ്യം അരച്ചത്. അന്നേരം ഗ്രൈൻഡർ നിന്ന് പോയായിരുന്നു. അപ്പം അരി അരയ്ക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് 20 മിനിറ്റ് തന്നെ അരിയും അരച്ചെടുക്കുക. ഒരു റവ പരുവത്തിലൊക്കെ അരച്ചെടുക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ദോശയ്ക്കും ഇഡ്ഡലിക്കും കൂടെ ഒരേ രീതിയിൽ തന്നെയാണ് അരയ്ക്കാറ്. അപ്പോൾ ഇതിന് 20 മിനിറ്റ് ഇട്ട് അരച്ചെടുത്തു. അതിനുശേഷം 2 മാവും കൂടെ നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം ഞാനൊരു ഇത്തിരി ലൂസായിട്ടാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്, ഒരുപാട് കട്ടിയിലല്ല. എനിക്ക് അങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ നല്ല ഇഡ്ഡലി കിട്ടുന്നതായിട്ട് തോന്നാറുള്ളത്. അപ്പോൾ ആ രീതിയിൽ മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഫെർമെൻറ്റ് ചെയ്യാൻ വയ്ക്കുക. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഭയങ്കര കട്ടിയായിട്ടിരിക്കുക. അപ്പോൾ അതൊന്ന് ഉരുക്കിയെടുക്കാനുള്ളൊരു മാർഗ്ഗമാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചത്. ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും ആ ചൂടുവെള്ളത്തിലേക്ക് ഞാൻ ആ വെളിച്ചെണ്ണയുടെ ബോട്ടിലങ്ങ് ഇറക്കി വെച്ചു. എപ്പോൾ ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കിയാലും ഞങ്ങൾക്ക് സാമ്പാറും വേണം, ചമ്മന്തിയും വേണം കേട്ടോ. അപ്പോൾ മക്കൾക്ക് സാമ്പാറാണ് കൂടുതലിഷ്ടം, ഞങ്ങൾക്ക് ചമ്മന്തിയുമാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് രണ്ടും എപ്പോഴും ഉണ്ടാക്കേണ്ടി വരും.
ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇതിന് മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന സാമ്പാറും ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ചമ്മന്തി. നേരമൊക്കെ വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇവിടെ തണുപ്പായതുകൊണ്ട് വളരെ വൈകിയാണ് നേരം വെളുക്കുന്നതും പെട്ടെന്ന് തന്നെ ഇരുട്ടുകയും ചെയ്യുമേ. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഞാൻ വാഷ്റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴുകുന്നില്ല, ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നതേ ഉള്ളൂ. ഒരുപാട് അഴുക്കായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അഴുക്കാവാതിരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത് എപ്പോഴും. ഇതെൻ്റെ ക്ലീനിങ് ക്യാഡിയാണ്. ഇതിലാണ് ഞാൻ ക്ലീനിങ്ങിന് വേണ്ട എല്ലാ സാധനങ്ങളും വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാസ്ക്കറ്റാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഓരോ വാഷ്റൂമിലേക്കും അല്ലെങ്കിൽ എവിടെയാണോ ക്ലീൻ ചെയ്യേണ്ടത് അവിടെ എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ സൗകര്യമാണ്. എല്ലാ സാധനങ്ങളും ക്ലീൻ ചെയ്യേണ്ട എല്ലാ സാധനങ്ങളും ഇതിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ ഡേ ടു ഡേ ഷോപ്പിൽ നിന്ന് 7 ദിർഹംസ് കൊടുത്ത് വാങ്ങിച്ചതാണ്. ആമസോണിൽ ഇതിന് നല്ല വിലയൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നി. ഒരു 5 മാസമായി ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ അതിനൊരു കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ലഞ്ചിനുള്ള പരിപാടിയൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഒരു സ്പെഷ്യൽ സംഭവമാണ് കേട്ടോ. അത് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഞങ്ങളുടെ നാട്ടിൽ ചെറിയ കൊഞ്ച് വാങ്ങിക്കാൻ കിട്ടും, ചെറിയ ചെമ്മീൻ. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ഉപ്പും മഞ്ഞളും കുറച്ച് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് വേവിച്ച് നമ്മൾ എടുത്ത് വെക്കാറുണ്ട്. എന്നിട്ട് ഇതുപോലത്തെ പച്ചക്കറികൾ ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് അച്ചിങ്ങ പയർ, പീച്ചിങ്ങ, പടവലങ്ങ, കായ ഇതൊക്കെ നമ്മൾ ഉലർത്തുന്ന സമയത്ത് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമുക്ക് ആ കറി കഴിക്കാനായിട്ട് കേട്ടോ. സാധാരണ നമ്മളെല്ലാം ഉലർത്തുന്ന പോലെ തന്നെ, പക്ഷേ അതിൽ ഡിഫറെൻ്റ് ആയിട്ട് അതിൻ്റെ ലാസ്റ്റ് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനിൽ നിന്ന് കുറച്ചെടുത്ത് ഇട്ട് കൊടുക്കും കേട്ടോ.
വൈകുന്നേരം ആയപ്പോഴേക്കും പിള്ളേർക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവർക്ക് കോളിഫ്ലവർ ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. വളരെ ഈസി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡാണ്. ജസ്റ്റ് മൈദയും കോൺഫ്ലോറും ഈക്വൽ എമൗണ്ടിൽ എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, പിന്നെ പെപ്പർ പൗഡർ, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തത് ഇത്രയും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ലൂസാക്കിയതിന് ശേഷം നമ്മൾ കോളിഫ്ലവർ നേരത്തെ വെള്ളത്തിലൊന്ന് വേവിച്ചെടുത്ത് വെക്കണം. അത് മുക്കി മുക്കി വറുക്കുക. അത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാസ്റ്റ് അയണിൻ്റെ ചീനച്ചട്ടിയാണ് കേട്ടോ. ഇത് ഞാൻ സീസൺഡ് അല്ല വാങ്ങിച്ചേക്കുന്നത്, നോൺ സീസൺഡ് ആയിട്ടുള്ള ചീനച്ചട്ടിയാണ് വാങ്ങിച്ചത്. ഞാൻ ഇവിടെ വന്നിട്ട് മയക്കി എടുത്തതാണ്. വളരെ ഈസിയാണ് ഇത് മയക്കി എടുക്കാനായിട്ട്. കാരണം സീസൺഡ് ആയിട്ടുള്ള ചീനച്ചട്ടികൾക്ക് ഭയങ്കര പ്രൈസ് കൂടുതലാണ്. 3000 രൂപ വരെയൊക്കെ നമുക്ക് കൊടുക്കണം. വെയിറ്റ് അനുസരിച്ചിട്ടാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതെനിക്ക് 465 രൂപയെ കൊടുക്കേണ്ടി വന്നുള്ളൂ. പക്ഷേ ഒരു 4 ദിവസത്തെ പണിയുണ്ട്. പക്ഷേ നമുക്ക് വളരെ ഈസി ആയിട്ട് മയക്കി എടുക്കാനായിട്ട് പറ്റും. 4 ദിവസത്തിന് ശേഷം തന്നെ ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങി. അടിയിലൊന്നും ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം കൂടുതൽ ഓയിലൊക്കെ അബ്സോർബായി കിട്ടുമല്ലോ. അതിനുശേഷം തോരനും മറ്റ് സംഭവങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനായിട്ട് മടിക്കരുത് കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമാണ് യൂട്യൂബ് നമ്മളെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കുറച്ചെങ്കിലും ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മടിക്കരുത്. അതോടൊപ്പം തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.